സിമിയാമി വോഡ്കാസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എങ്ങനെയാണ് ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇത് ഞാൻ സഫാരിയിൽ നിന്ന് വാങ്ങിയ ഗ്രേപ്പ്സ് ആണ്. ഇത് എന്താണെന്ന് അറിയില്ല. ഞാൻ ഒരുപാട് നേരം ഉപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് ഇതിൻ്റെ മുകളിലൊരു വൈറ്റ് കളറൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇതിനെ നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൽ ഞാൻ ചേർത്ത വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഈ മുന്തിരിയൊക്കെ മുങ്ങിക്കിടക്കുന്ന വിധത്തിലുള്ള അളവിനാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരല്പം കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഈ ഒരളവിന് ചേർക്കുന്നതായിരിക്കും നല്ലത്. നാട്ടിലൊക്കെ ആണെങ്കിൽ ജ്യൂസ് അടിക്കാനുള്ള മുന്തിരി കിട്ടും, പക്ഷേ ഇവിടെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണം കേട്ടോ. തിളപ്പിക്കാൻ വെച്ചപ്പോൾ തന്നെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുന്തിരി നന്നായി തിളച്ച് അതിൻ്റെ ജ്യൂസൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് വെടിച്ച് വരുന്നത് പോലെ ആവും. ആ സമയത്ത് നമുക്ക് ഈ തീ ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ജ്യൂസർ മുന്തിരി ആണെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമാണ്. പക്ഷേ ഈ മുന്തിരി ആണെങ്കിൽ കുറച്ച് കൂടുതൽ തിളച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് എളുപ്പത്തിന് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇതാ കണ്ടോ, ആ മുകൾ ഭാഗമൊക്കെ ആ വെടിച്ച് വരുന്നത് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചൂട് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ അടച്ച് മാറ്റി വെക്കാം. ഇതിൻ്റെ മുകളിലൊരു വെള്ളപ്പാട പോലെ കിടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഓരോ മുന്തിരിയും എടുത്ത് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ പൾപ്പ് മാത്രമായിട്ട് എടുക്കണം. ഇത് കുറച്ച് ടൈം എടുക്കുന്ന പണിയാണ്, എങ്കിലും നിങ്ങൾ ഒരിക്കൽ ചെയ്താൽ ഇതുപോലെ നിങ്ങൾ പിന്നെ ചെയ്യുകയുള്ളൂ. ഇതിന് വേണമെങ്കിൽ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ജ്യൂസി കിടക്കുമ്പോൾ കുറച്ച് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിട്ടും, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ ഞാൻ ചൂടാക്കിയ മുന്തിരിയുടെ പകുതി അതുപോലെ ചെയ്തിട്ട് ബാക്കി പകുതി ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. ആ കൂട്ടത്തിൽ ഞാൻ ഒരിച്ചെടുത്ത ആ തൊലിയില്ലേ, ആ പൾപ്പ് മാറ്റിയ തൊലി കൂടി ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. എല്ലാ പ്രാവശ്യവും ഞാൻ ഇതുപോലെ തിളപ്പിച്ചതിന് ശേഷമാണ് മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസാക്കി എടുക്കുന്നത്. നാട്ടിലെ ജ്യൂസർ മുന്തിരി ആണെങ്കിൽ നമ്മളൊന്ന് തിളപ്പിച്ചിട്ട് ഇതിനൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ നാട്ടിലെ മുന്തിരിയാണ് കുറച്ചുകൂടി ഇങ്ങനെ ചെയ്യാൻ എളുപ്പം. നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് രീതിയിൽ ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയത്. ഇത് ഞാൻ സാധാരണ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇതുപോലെ തിളപ്പിച്ചതിന് ശേഷം ജ്യൂസർ മിക്സിയിലിട്ട് അടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. മിക്കവാറും അങ്ങനെയാണ് ചെയ്യുന്നത്. വല്ല ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇതിൻ്റെ പൾപ്പെടുത്ത് കൂടി ചേർത്ത് അങ്ങനെ ചെയ്യാറുള്ളൂ. ഇത് നിങ്ങളും നോർമലായിട്ട് ജ്യൂസ് അടിക്കുന്നതിനേക്കാൾ ഇങ്ങനെ ഒന്ന് അടിച്ചു നോക്കണം. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ അല്പം സബ്ജാരി കൂടി ചേർത്തിട്ടുണ്ട്. ഈ രണ്ട് രീതി ചെയ്താലും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ തണുപ്പിച്ചിട്ട് കുടിക്കാൻ മറക്കരുത്, അതിനാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു ബന്ധുവാണ് എനിക്ക് ഇങ്ങനെയൊന്ന് പറഞ്ഞു തന്നത്. അന്ന് മുതൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈ രീതിയിൽ നിങ്ങൾ ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ എപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ജ്യൂസ് ഉണ്ടാക്കുക. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് പറയാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ബൈ.